ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കുമ്പോൾ ജീസോണിക്കിൻ്റെ ഒരു സെറ്റാണ്. അപ്പോൾ ഇത് ഓഡിയോ വർക്ക് ചെയ്യുന്നില്ല, ഓൺ ആവുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ചില സമയത്ത് സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നും പറഞ്ഞു. അപ്പം ലാസ്റ്റ് ആയപ്പോൾ ഒന്നുമില്ല, ഓൺ ആവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ അഴിച്ചിട്ടൊന്നും ഉള്ള സെറ്റല്ല. അപ്പോൾ ആദ്യം ഒന്ന് ഓഡിയോ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സെറ്റ് ഓൺ ആയിട്ടുണ്ട്. ഇതിൽ ഓഡിയോ ഇല്ല. ഒരണക്കം പോലും ഇല്ല, ജസ്റ്റ് ഓണാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് അഴിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ സൈഡിലൊരു സ്ക്രൂ കുറവുണ്ട്, സെറ്റിൻ്റെ ഐ സിയുടെ സൈഡിലൊരു സ്ക്രൂ കുറവുണ്ട്. കാരണം അതിലാണ്ട് ഓവർ ഹീറ്റായിട്ട് ഐ സി കംപ്ലൈൻ്റ് ആവാനാണ് സാധ്യത. ഇത് ഐ സി ഓവർ ഹീറ്റായിട്ട് കംപ്ലൈൻ്റ് ആയി പോയേക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഇതിനകത്ത് ഹീറ്റ്സും കോമ്പൗണ്ടും ഇല്ല, ഒരു സൈഡിൽ സ്ക്രൂ ഇല്ലായിരുന്നു. എന്തായാലും ഐ സി സ്റ്റാൻഡ് ബൈ വോൾട്ടേജും കാര്യങ്ങളും വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ട്, സ്റ്റാൻഡ് ബൈ വോൾട്ടേജ് ഓൺ ആകാതെ വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇല്ലെങ്കിൽ സ്റ്റാൻഡ് ബൈ വോൾട്ടേജ് ഉണ്ടാക്കി കൊടുക്കുക. ഐ സി ഹീറ്റ് ആവുന്നൊന്നുമില്ല. ഐ സിയിലേക്കുള്ള വോൾട്ടേജ് വരുന്നുണ്ട്. അപ്പം സ്റ്റാൻഡ് ബൈ വോൾട്ടേജും കൂടെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഓഡിയോ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം സ്പീക്കറിനകത്ത്.
നിലവിൽ ഒരനക്കവും ഇല്ല, നിലവിൽ ചത്തുപോയി. അപ്പോൾ ഐ സി പറിച്ച് കളഞ്ഞിട്ട് വേറെ ഐ സി ഇടാം. അപ്പോൾ ഇതിൻ്റെ ഓഡിയോ ഐ സി പറിച്ച് കളഞ്ഞിട്ട് അടുത്ത ഐ സി ഇടണം. ഇത് പോയതായതുകൊണ്ട് ഇതിന് കാലം കുടിക്കുക. ഏത് സോൾഡിങ് ആയതുകൊണ്ട് ബാക്കി ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കളയുമ്പോഴത്തേക്ക് ആ ലെഗെല്ലാം ഊരിപ്പൊക്കോളും. എന്നിട്ട് ലെഡ് അവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഡിസോൾവിങ് പമ്പ് കൊണ്ടൊന്ന് വലിച്ചു കളഞ്ഞാൽ മതി. നിലവിൽ കറണ്ട് ഇല്ല, അതുകൊണ്ട് ഇൻവെർട്ടർ ബ്ലോവർ ഓടിക്കുന്ന ടാസ്ക്കാണ്. അതുകൊണ്ട് മാത്രം ആ ലെഗെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ബോർഡ് എടുത്ത് തട്ടുന്ന സമയത്ത് ഒരു മൈദലൊക്കെ തട്ടണം, അല്ലെങ്കിൽ പി സി ബി വളഞ്ഞു പോയി കഴിഞ്ഞാൽ പണിയാവും. ഈ ലോക്കൽ സെറ്റിന് അത്രയും പ്രശ്നം വരുന്നില്ല. ആൻഡ്രോയിഡിൽ ബോർഡൊന്നും എടുത്ത് തട്ടാൻ ശ്രമിക്കരുത്. അത് മാക്സിമം ഡിസോൾട്ടിംഗ് വയർ അല്ലെങ്കിൽ ഡിസോൾട്ടിംഗ് പമ്പ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ചിലപ്പം പി സി ബി പണി കിട്ടും, പിന്നെ ഓണാകാത്ത അവസ്ഥയൊക്കെ ആയിപ്പോവും. അപ്പോൾ എന്തായാലും ഇത് വേറെ ഐ സി ഇടാം. വേറെ ഐ സി ഇട്ടിട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. അതിപ്പോൾ ഈ ലെഗെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ അതിൻ്റെ എല്ലാം സെറ്റിന് പൂടിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഐ സി കയറ്റി വെച്ച് സോൾട്ട് ചെയ്തിട്ടുണ്ട്. അത് വേറെ സെറ്റിനകത്ത് കിടന്നൊരു ഐ സി ഞാൻ അയച്ചു ഇട്ടിരുന്നായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടിപ്പോൾ സംഭവം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വെച്ചൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അത് ചെക്ക് ചെയ്ത് വെച്ചിരുന്ന ഐ സിയാണ്, നേരത്തെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഹീറ്റ്സിങ് കോമ്പൗണ്ട് ഇട്ടിട്ട് കയറ്റി ഒന്ന് സെറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഓണാക്കി ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം.
പിന്നെ ഒരു സൈഡിൽ സ്ക്രൂ കുറവുണ്ട്, അപ്പോൾ ആ ഒരു സ്ക്രൂ കൂടി ഇട്ട് വിടണം, ഇല്ലെങ്കിൽ IC പിന്നെയും പോകാൻ ചാൻസ് കൂടുതലാണ്. ഒരു സ്ക്രൂ നിലവിൽ കുറവുണ്ടായിരുന്നു, അപ്പോൾ വേറെ സ്ക്രൂ ഇട്ട് സെറ്റ് ചെയ്ത് വിടാം. അപ്പോൾ എന്തായാലും സ്ട്രിപ്പെല്ലാം ഒന്ന് കണക്ട് ചെയ്തിട്ട് ഓണാക്കി നോക്കാം. നിലവിൽ സെറ്റ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഒന്ന് പ്ലേ ചെയ്യണോ? ഇപ്പം സംഭവം ഓക്കെ ആയിട്ടുണ്ട്. അതാ പുറകിലൊരു ഒരു സ്ക്രൂവിൻ്റെ കുറവാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ സ്ക്രൂ ഇല്ലാത്തതിൻ്റെ പേരിൽ IC ഓവർ ഹീറ്റായിട്ട് ഹീറ്റ്സിങ്ങായിട്ട് മുട്ടായിരുന്നിട്ട് IC പോയേക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, താങ്ക് യു.